ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡൈൻമാ ലൈഫ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ മണി പ്ലാനിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ മണി പ്ലാന്റിനെ കുറിച്ച് എനിക്ക് ഒരുപാടൊന്നും പറയാനില്ല കേട്ടോ. കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സെറ്റപ്പിലൊന്നും അല്ല കേട്ടോ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള സെറ്റപ്പൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഹാങ്ങിങ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മണി പ്ലാന്റ് കേട്ടോ. ഇതിങ്ങനെ ഒരുപാട് വളർന്നു വരുമ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് കുറേ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് ഇങ്ങനെ തൈകൾ ഉണ്ടാക്കും. അങ്ങനെ ഇതാ എൻ്റെ മണി പ്ലാന്റിൽ നിന്ന് ഒരുപാട് രണ്ട് വള്ളികൾ ഇങ്ങനെ ഒരുപാട് തൂങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഓരോ ഇലകൾക്ക് മുകളിലായിട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ട് എടുക്കലേ. ആ വേര്, ഒരു വേരുണ്ടല്ലോ ഇങ്ങനെ ചെറുതായി കാണുന്ന, ആ വേരിന് മുകളിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ നമുക്ക് ആ ഓരോ ഇലകൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഓരോ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വള്ളിയിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ട് കട്ട് ചെയ്തെടുക്കൽ. അപ്പോൾ ഞാൻ ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ടാണ് അതിന് വേര് പിടിപ്പിച്ചെടുക്കൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് ഒരാഴ്ച ആകുമ്പോഴേക്കും ഇതിന് വേരൊക്കെ പൊട്ടാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വേര് പൊട്ടിയിട്ട് നമുക്ക് മാറ്റി മണ്ണിലേക്ക് നടണമെങ്കിൽ അങ്ങനെ നട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ അങ്ങനെ വെക്കാം കേട്ടോ. വെള്ളത്തിലാകുമ്പോൾ അധികം വളരുമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് കാലം അങ്ങനെ നിന്നോളൂ. അങ്ങനെ ഈ വള്ളിയിൽ നിന്ന് എത്രയും ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതാക്കി. ഇനി ഈ ഒരു വള്ളി ഉണ്ടല്ലോ ഇത്രയും നീളത്തിലുള്ളത്, ഞാനിതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട്, ഇതിങ്ങനെയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നത്. കുറച്ച് നീളത്തിലാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അത് നമുക്ക് വേറൊരു ബോട്ടിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ, വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ പീസുകൾ ഇതാക്കണേ. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതങ്ങനെയാണ് വെക്കണതെന്ന് നോക്കാം. അങ്ങനെ ഇതാ ചെറിയൊരു പാത്രത്തിലെടുത്താൽ മതിയാവും കേട്ടോ, ഏതെങ്കിലും ഒരു ചെറിയ ഗ്ലാസ്സിലെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഞാനൊരു കപ്പിലാണ് എടുത്തിട്ടുള്ളത്, ചെറിയൊരു കപ്പാണ്. അതിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളത്തിൽ ഇതുപോലെ ഉണ്ടോ ഈ വേര് വെള്ളത്തിലേക്ക് തട്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ വെള്ളമൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ ഒരു സ്റ്റെപ്പും എല്ലാവർക്കും മനസ്സിലായല്ലേ. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ പുതിയ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് വെക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേയും ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഗ്രോത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇതൊരു മാസത്തിലേറെയൊക്കെ ആയിട്ടോ ഇതിങ്ങനെ വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വേരൊക്കെ വന്ന് പുതിയ മുളകളൊക്കെ പൊട്ടി കുറേ തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന് തന്നെ ഇങ്ങനെ മുള പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് മറ്റ് ചട്ടിയിലേക്ക് മണ്ണിൽക്ക് നട്ട് കൊടുക്കണം. അപ്പോൾ മണ്ണിൽക്ക് നട്ടാലുള്ളൂ ഇതിങ്ങനെ വള്ളിയായിട്ട് ഇങ്ങനെ തൂങ്ങിയൊക്കെ വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഇത് ഒരുപാട് നാൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ നിന്നോളും, വല്ലാതെ അങ്ങോട്ട് വളരൊന്നുമില്ല കേട്ടോ. പക്ഷേ കേടാവാതെ ഇങ്ങനെ നിന്നോളൂ കേട്ടോ. ഞാൻ വേറെ ഏതിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് കാണാം. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റിൻ്റെ മറ്റ് സെറ്റപ്പിലേക്ക്. അപ്പോൾ ഇതാ അതൊരു ബോട്ടിൽ നട്ടതാണ്. ഇത് കുറേ ആയിട്ടാണ് നട്ടിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നന്നായിട്ട് തന്നെ വേരൊക്കെ വന്നിട്ടുണ്ട്, പുതിയ മുളക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് ബോട്ടിൽ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും കേട്ടോ. പുതിയ വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ബോട്ടിൽ തന്നെ മാറ്റി കൊടുക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സ്പ്രേ ബോട്ടിലാട്ടത്. അപ്പോൾ സ്പ്രേ ബോട്ടിലിന് അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതിലും ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലും നന്നായിട്ട് തന്നെ വേരൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞല്ല ഒന്നും ഒഴിവാക്കൂല എന്ന്. അപ്പം ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ ഒന്നും തന്നെ ഞാൻ വേസ്റ്റ് ആകില്ല കേട്ടോ. ഒക്കെ ഞാൻ മണ്ണിൽ നടേ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബൂട്ടിലൊക്കെ സെറ്റ് ചെയ്തേക്കും. അടുത്തത് ഇതാ ഒരു ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നന്നായിട്ട് തന്നെ ഗ്രോത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകത്തൊക്കെ വെക്കുമ്പോൾ ഇതുപോലെയൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് നന്നാവുക. ഒരുപാട് അങ്ങ് വളരൊന്നുമില്ലല്ലോ. ഇപ്പോൾ മണ്ണിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ വളരും. അപ്പോൾ ഒരുപാട് വളരുന്നത് നമുക്ക് അകത്തങ്ങനെ അത്രയ്ക്ക് നല്ലതല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ അത്ര അധികം അങ്ങ് വളരൊന്നുമില്ല. ഇതിനധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വളരും. എവിടെ വിട്ടാലും പെട്ടെന്ന് തന്നെ വളരും കേട്ടോ. വെള്ളത്തിലാണെങ്കിൽ വെള്ളം നടക്കൊന്ന് ചേഞ്ചാക്കി കൊടുക്കുക. പിന്നെ മണ്ണിൽ നട്ടതാണെന്നുണ്ടെങ്കിൽ മണ്ണ് ഡ്രൈ ആകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ വേറൊരു ബോട്ടിലെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചില്ലേ, നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ ബോട്ടിൽ ഞാൻ ഇതിൻ്റെ മുന്നേ വേറെ സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ വേറൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് അത് ഞാൻ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തത് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കാൻ നേരത്തെ ഞാൻ ഇതിലേക്കൊന്നൊരു ഫെർട്ടിലൈസർ ഉപയോഗിക്കലില്ല കേട്ടോ. ഞാനിതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസറൊക്കെ ഉണ്ട്. അങ്ങനെ മുട്ടൻ്റെ തോടുണ്ടല്ലോ, അത് പൊടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പാല്, കുറച്ച് ഒരു സ്പൂൺ പാലെടുത്തിട്ട് അത് ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഇതിലേക്ക് ഇങ്ങനെ എടുക്കുക. ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നാൽ നന്നായിട്ട് തന്നെ ഗ്രോത്തൊക്കെ ഉണ്ടായി വരും. അപ്പോൾ ഞാനിതിൽക്കൊന്നും ഒഴിച്ചു കൊടുക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബോട്ടിലും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ റൂമിൽ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എവിടേക്കാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു ബോട്ടിൽ ഞാനിതാ അടുക്കളയുടെ ജനലിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം ഇവിടെ തന്നെ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇതിലാറ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇങ്ങനെ വലുതാണതിനനുസരിച്ച് ഞാനതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ബോട്ടിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യൽ. പിന്നെ ഇതാ ഈ ഒരു ബോട്ടിൽ ഇപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ട്, അടുക്കളയുടെ ജനലിൽ തന്നെ കേട്ടോ. പിന്നെ അപ്പുറത്തിരിക്കണ ആ ബോട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തണ്ടൊക്കെ ചീച്ചിൽ വന്നിട്ട് ഞാനത് ഒഴിവാക്കിയതാണ്. ഇനി അതിൽക്ക് നമുക്ക് വെച്ച് കൊടുക്കാം പുതിയത്. അപ്പോൾ ഇവിടെയൊക്കെ അത് വെച്ചാൽ നന്നായിട്ട് തന്നെ അതിന് വെളിച്ചമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ അതാ ഞാൻ ആ ഒരു ചെറിയ ബൗളിൽ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുള്ളത് അത് ഞാൻ അവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെക്കുന്നത് ഞാൻ ഡൈനിങ് ഹാളിൽ ഷോക്കേസിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു ബോട്ടിൽ നമുക്ക് ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വെക്കാം കേട്ടോ. ഇതിൻ്റെ താഴെ ഒരു തട്ടിൽ വെച്ചെടുക്കാം. അപ്പോൾ ഞാനത് സ്പ്രേ ബോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള അതാണ് ഞാൻ ഇവിടെ വെച്ചെടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ അകത്ത് ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പച്ചപ്പായിട്ട് ഇങ്ങനെ കാണാൻ, നല്ലൊരു ഗ്രീനറി ലുക്കാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് മറ്റേത് അടുത്തത് എവിടെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ്റെ ഈ ഒരു കോർണറിലാണ് കേട്ടോ അത് വെച്ചെടുക്കുന്നത്. നമ്മുടെ ഗ്ലാസ്സിലിട്ട് വെച്ചത് ഒരു കപ്പിൽ ഇട്ട് വെച്ചിരുന്നല്ലോ അതിന് മുമ്പ്, നല്ല ഗ്രോത്ത് വന്നിട്ടുള്ള അതാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എന്താ ഞാനത് ഇവിടെയും സെറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ ബെഡ്റൂമിൽ ഞാനൊരു ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ബെഡ്റൂമിൽ ഇതാ ഞാൻ അലമാരയുടെ ഈ ഒരു കോർണറിലാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും തന്നെ നന്നായിട്ട് തന്നെ വേരൊക്കെ വന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഗ്ലാസ് ബോട്ടിൽ തന്നെയാണ്, അതിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇത് ഇരിക്കണ ഈ ഭാഗത്തേക്ക് അത്രക്ക് അങ്ങോട്ട് വെളിച്ചൊന്നും തട്ടൂല. അപ്പോൾ ഞാനത് ഇടയ്ക്ക് എടുത്തിട്ട് ഞാൻ ജനലിൻ്റെ ആ ഭാഗത്തേക്ക് ഒന്ന് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ലുക്കാണ് അവിടെ ഇങ്ങനെ കാണാനായിട്ട്. അങ്ങനെ ഇതാ അടുത്തത് നമ്മുടെ സിറ്റൗട്ടിലാണ്. അപ്പോൾ ഇത് സിറ്റൗട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ ചെടിച്ചട്ടിയിലാണ് കേട്ടോ നട്ടുപിടിച്ചിട്ടുള്ളത്. ഇത് മണ്ണിലാണ്. പിന്നെ ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറേ ആയിട്ടോ ഞാനിതിങ്ങനെ നട്ടുകൊടുത്തിട്ട്. ഇത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല ഇത് നട്ട് കൊടുക്കുന്നത്. ഞാനൊരു ചെടിയുടെ വീഡിയോ ഒക്കെ ചെടി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാനത് കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ അതിൻ്റെ വള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി ഒന്ന് ഈ വള്ളികൾക്കൊക്കെ ഒന്ന് ചുറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു PVC പൈപ്പിൽ
ജൂട്ട് ത്രെഡ് ചുറ്റിയിട്ട് ഞാനത് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ നടുവിൽ ആ പി വി സി പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വള്ളികളൊക്കെ ഇതിലേക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം വന്ന് ഈ ഇലകളൊക്കെ ഇങ്ങനെ ഇസുമോളിങ്ങനെ പിച്ചി പറിച്ചെടുക്കണതാണ് കേട്ടോ. അവളിങ്ങനെ കണ്ണ് തട്ടിയാൽ അതിൻ്റെ ഇലക്കെ അവൾ നുള്ളിയെടുക്കും. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നടക്കണതാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ തിക്കായിട്ടുണ്ട്. അങ്ങനെ അതാ ഞാനൊരു വൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു പ്ലാന്റ് ഇതാ ഇതുപോലെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മണ്ണിലാണ് നട്ടെടുത്തിട്ടുള്ളത്. ഇത് അധികം ഒന്നും ആയിട്ടില്ല, കുറച്ച് തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തൂങ്ങി വരുന്നുണ്ട്. പിന്നെ വേറൊരു ഗോൾഡ് ഷെയ്ഡിലുള്ളതും കൂടെ ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മുടെ പി വി സി പൈപ്പിലൊക്കെ ഞാൻ ജൂട്ട് ത്രെഡൊക്കെ ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നടുവിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് മണ്ണൊക്കെ ഇട്ട് ആദ്യം തന്നെ പിന്നെ ഈ പൈപ്പ് ആദ്യം നടുവിലൊക്കെ വെച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഇത് നട്ടു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനത് എത്രക്കാൻ ശ്രദ്ധിച്ചില്ല, ആദ്യം ഞാനങ്ങനെ ചെയ്തൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് പാടാണ്. അപ്പോൾ ഈ മണ്ണൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടല്ലോ, വേരൊക്കെ നന്നായിട്ട് തന്നെ അതിൻ്റെ അടിക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുവിൽ എങ്ങനെയും വേരിന് തട്ടാതെ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഒന്ന് ഈ ഇതൊന്ന് അതിൽക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിത് സെറ്റ് ചെയ്തിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനതിൽക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി ഈ വള്ളികളൊക്കെ നമുക്ക് ഇതിമേക്ക് അങ്ങനെ ചുറ്റിക്കൊടുക്കാം. അപ്പോൾ ഈ വള്ളികളൊക്കെ ഒന്ന് വളർന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ചെറിയ വള്ളികളാണ്. അപ്പോൾ അത് അതിമേ അങ്ങനെ ചുറ്റി പിടിച്ച് പോണത് വരെ ഒന്ന് നൂലുപയോഗിച്ചിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. പിന്നെ വളരുന്നതിനനുസരിച്ച് അതങ്ങനെ ചുറ്റി പിടിച്ചോളൂ ടൈമേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു വിധത്തിൽ അതിമക്ക് അങ്ങനെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വള്ളികളെ അങ്ങനെ വലുതായി വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി വളരുന്നതിനനുസരിച്ച് അതിമക്ക് അങ്ങനെ പിടിച്ച് കെട്ടി കൊടുക്കുക. അപ്പോൾ ഞാനിതെങ്ങനെ ഇതിൽ സെറ്റ് ചെയ്തേക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ജൂട്ട് ത്രെഡ് ചുറ്റാത്ത ഭാഗമാണ് മണ്ണിൽക്ക് ആക്കി കൊടുക്കേണ്ടി കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് അതിൻ്റെ ചുറ്റുഭാഗവും മണ്ണൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇളക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഇത് നമ്മൾ സ്പ്രേ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. പിന്നെ ഇതുപോലെ നട്ട് കൊടുത്തതിന് ബാക്കി വേസ്റ്റ് വരുന്ന കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നടാനൊന്നും പറ്റാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു പൊട്ടിയ ബക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് അതിലങ്ങനെ ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. നട്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ, വെറുതെ ആ ബക്കറ്റിൽ അങ്ങനെ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റത്താണത്, മുറ്റത്ത് നമ്മുടെ വീടിന് പുറകു വശത്താണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ കിട്ടിയിട്ട് ഇത് നന്നായിട്ട് തന്നെ പയ്യിൽ പിന്നെ വേരൊക്കെ പിടിച്ച് നന്നായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ വേറെ ബോട്ടിൽക്കൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ, വേറെ ചട്ടിയിൽക്കൊക്കെ മണ്ണിട്ടിട്ട് മാറ്റി കൊടുക്കുക. അത് നന്നായിട്ട് തന്നെ തളിരലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് വെള്ളവും മണ്ണൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. എന്നാൽ തന്നെ നന്നായിട്ട് തന്നെ പൊട്ടി മുളച്ചുണ്ടായിക്കോളും. ഒരു കെയറിങ്ങും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണിത്. അങ്ങനെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ തുണികളൊക്കെ അലക്കണ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരു മതിലില് ഞാനിതുപോലെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് വരുന്നുണ്ട്. അപ്പോൾ വന്നപ്പോൾ ഞാനിതുപോലെ ഒരു തൂണിൽക്ക് പിടിച്ച് കെട്ടി കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതിമങ്ങനെ പടർന്ന് വരുന്നുണ്ട് ഇപ്പോൾ അത്. ഇനി ഇത് വെള്ളത്തിലിട്ട് വെച്ച് വേര് വന്നതുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിത് ചട്ടിക്ക് നട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിൽ കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്, ഇനി ഇതിൽക്ക് നട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് എനിക്ക് ഹാങ് ചെയ്തിടാനാണ് കേട്ടോ. ഇനി ഞാനിതിൽക്ക് നട്ടെടുക്കുകയാണ്. ഞാനിതിൽ മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ചാണകപ്പൊടി ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ ചേർത്തെടുക്കാം. ഇതൊന്നുമില്ലാതെ തന്നെ അത് വളർന്നോളൂ കേട്ടോ. പിന്നെ ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് ചേർത്തെടുക്കലൊക്കെ ഉണ്ട്, എന്നാൽ പെട്ടെന്ന് തന്നെ വളരും. ഞാൻ അതിൽ ഇപ്പോൾ മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞാനതെല്ലാം ആയിക്കൊന്ന് നട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ടെടുക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാൻ മറക്കല്ലേ. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളൊന്നും കൂടെ ആക്കി വെക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.